സോ വെൽക്കം ബാക്ക് എവറി വൺ. നമ്മുടെ ഇന്നത്തെ സയൻസ് ആൻഡ് ടെക്നോളജി ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഒരു സ്പേസ് ബേസ്ഡ് ടോപ്പിക്കാണ്. സ്പേസ് ബേസ്ഡ് ടോപ്പിക് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും സെലസ്ട്രൽ ബോഡീസ് ആൻഡ് ദെയർ എവല്യൂഷൻ. ഫോർ എക്സാമ്പിൾ ഒരു സ്റ്റാർ സങ്കല്പിക്കുക, നമ്മുടെ സൺ ഒരു സ്റ്റാർ ആണ്. അപ്പോൾ ആ സ്റ്റാറിൻ്റെ എവല്യൂഷൻ എങ്ങനെയാണ്, ആ എവല്യൂഷനിൽ കിട്ടുന്ന പേരുകൾ എന്തൊക്കെയാണ്, അതായത് ഒരു സ്റ്റാർ ഇവോൾവ് ചെയ്യുമ്പോൾ അതിന് പല സ്റ്റേജസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഒരു നെബ്യുല, ഒരു പ്ലാനറ്ററി നെബ്യുല, ഒരു റെഡ് ജോയിൻ്റ്, ഒരു ബ്ലാക്ക് ഹോൾ, ഇങ്ങനെ പല പല സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ ആ സ്റ്റേജസിൻ്റെയൊക്കെ പേരുകൾ നമ്മളിപ്പോൾ പറഞ്ഞ പോലെയുള്ള പേരുകളെ പറ്റി നമ്മൾ വിശദമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ നമ്മൾ ഒരു ഫോർ എക്സാമ്പിൾ നമ്മുടെ സണ്ണിൻ്റെ ഒരു പാസ്റ്റ് എന്തായിരുന്നു, അതെങ്ങനെ എങ്ങനെ ഉണ്ടായി, അതിൻ്റെ ഒറിജിൻ എന്തായിരുന്നു, അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, അതെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഈ ടോപ്പിക്ക് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് യു പി എസ് സി പെർസ്പെക്റ്റീവിൽ മുമ്പുള്ള പ്രിലിംസ് ചോദ്യ പേപ്പറുകളിൽ ഇത്തരം ക്വസ്റ്റ്യൻസ് ആവർത്തിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ പ്രിലിംസിന് നമ്മൾ ചോദ്യം കണ്ടു, അതായത് ഒരു മാത്സ് ഫോളോയിങ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ആ ക്വസ്റ്റ്യനിലെ പ്രധാന ചോദ്യം എന്ന് പറയുന്നത് ഒരു നെബ്യുല തന്നിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ തന്നിരുന്നു, ഒരു പൾസാർ തന്നിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ തന്നിരുന്നു, എന്നിട്ട് അത് മാച്ച് ചെയ്യാൻ പറഞ്ഞിരുന്നു, വെച്ച് ദ ഫോളോയിങ് ഹാസ് ബീൻ കറക്റ്റ്ലി ഡിസ്ക്രൈബ്ഡ് എന്നോ മറ്റോ പറഞ്ഞിട്ട് ഒരു ചോദ്യം വന്നു. അപ്പം അത്തരം ചോദ്യങ്ങൾ നമ്മൾ ആൻസർ ചെയ്യണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം സൺ എന്ന് പറയുന്നത് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ കാണുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഒരു ടെക്നോളജി, ഒരു സയൻസ് പെർസ്പെക്റ്റീവിൽ അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ അറിഞ്ഞിരിക്കാനായിട്ട് യു പി എസ് സി പ്രതീക്ഷിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അതിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ബ്ലാക്ക് ഹോൾ പോലെയുള്ള ടേംസിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ന്യൂട്രോൺ സ്റ്റാർ, പൾസാർ എന്തൊക്കെയാണ് നമ്മൾ ജസ്റ്റ് നോക്കാം. പിന്നെ അതിൻ്റെ മറ്റൊരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് റെലവൻസ് വളരെയധികമുള്ളൊരു ടോപ്പിക്കാണ്. ഫോർ എക്സാമ്പിൾ ഒരു ഡേ ടു ഡേ ബേസിൽ ഇവോൾവ് ചെയ്യുന്നു, നമ്മൾ പുതിയ പുതിയ സ്റ്റാറുകൾ കണ്ടെത്തുന്നു, പുതിയ പുതിയ പ്ലാനറ്റ്സ് കണ്ടെത്തുന്നു. ഫോർ എക്സാമ്പിൾ കരീന നെബ്യുല, അതിൻ്റെ വലിയൊരു ഒരു ഒരു വേൾഡ് ഫേമസ് ഇമേജ്, ഈയിടെ നമ്മുടെ പ്രശസ്തമായിട്ടുള്ള ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് ഈയിടെ അതിൻ്റെ ഒരു ഇമേജ് എടുത്ത് പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ കറണ്ട് അഫയേഴ്സിൽ റിലവൻ്റ് ആയിട്ട് നിൽക്കുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ചിലപ്പോൾ ചോദ്യം വരാം, വീണ്ടും വരാം, നെബ്യുലയുടെ വലിയൊരു ഹൈ ഡെഫിനിഷൻ ഇമേജ് നമുക്ക് കിട്ടി, ഒരു ബ്ലാക്ക് ഹോളിൻ്റെ ഹൈ ഡെഫിനിഷൻ ഇമേജ് നമുക്ക് കിട്ടി, കുറച്ച് നാൾ മുമ്പ് ഒരു ആൽബർട്ട് ഐൻസ്റ്റൈൻ പോലെയുള്ള, അല്ലെ സ്റ്റീഫൻ ഹോക്കിൻസ് പോലെയുള്ള സയൻറ്റിസ്റ്റുകൾ മാത്തമാറ്റിക്കലി മാത്രം പ്രെഡിക്റ്റ് ചെയ്തിരുന്ന ഒരു ബ്ലാക്ക് ഹോളിനെ നമ്മൾ ഫോട്ടോഗ്രാഫ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അത്തരം ഒരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള സയൻറ്റിഫിക് ഡിസ്കവറീസ് നടന്നു കഴിയുമ്പോൾ ഇതെന്താണ്, എന്താണ് ബ്ലാക്ക് ഹോൾ, അതിൻ്റെ എവല്യൂഷൻ എന്താണ്, അത് എവിടെ നിന്ന് വന്നു, യൂണിവേഴ്സിൽ അതെങ്ങനെ പ്ലാൻ ചെയ്യപ്പെട്ടു, എങ്ങനെ അത് പ്ലേസ് ചെയ്യപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. തീർച്ചയായിട്ടും എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂവിൽ ചോദ്യങ്ങൾ ഇനിയും ആവർത്തിക്കും. സോ നമ്മൾ ക്ലാസ്സിലേക്ക് നമുക്ക് പോവാം. തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ ഒരു മാപ്പ്, ഈ ഒരു ഇമേജ് നമ്മുടെ മനസ്സിൽ വെക്കേണ്ടതാണ്. ഇത് ഒരു സ്റ്റാറിൻ്റെ പല സ്റ്റേജാണ്, ഇത് കണ്ട് ഒരു കോംപ്ലിക്കേറ്റഡ് ഇമേജ് ആണെന്ന് വിചാരിക്കേണ്ട, വളരെ സിമ്പിൾ ടോപ്പിക്കാണ്. ജസ്റ്റ് കുറച്ച് പേരുകൾ മാത്രം മെമ്മറൈസ് ചെയ്ത് വെക്കേണ്ട ഒരു ടോപ്പിക്കാണിത്. ഫോർ എക്സാമ്പിൾ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന ഒരു ഒരു സ്റ്റെല്ലാർ നെബ്യുല, അല്ല ഇത് ഈ പറയുന്ന ഒരു സ്റ്റെല്ലാർ നെബ്യുലയാണ്. ആ നെബ്യുലയാണ് എല്ലാത്തിൻ്റെയും തുടക്കം. ഞാൻ നേരത്തെ പറഞ്ഞു കരീന നെബ്യുല എന്ന് പറയുന്ന ഒരു വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു നെബ്യുലയുടെ ഫോട്ടോഗ്രാഫ് നമ്മുടെ ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് എടുത്തിരുന്നു. അപ്പോൾ എന്താണ് നെബ്യുല? നെബ്യുല എന്ന് പറയുന്ന ഒരു സ്റ്റാറിൻ്റെ തുടക്കമാണ്, അവിടെ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്. അത് പിന്നീട് പല സൈസിലുള്ള സ്റ്റാറായിട്ട് മാറാം, ഒരു ആവറേജ് സ്റ്റാർ, അല്ലെ നമ്മുടെ സണ്ണിൻ്റെ മാസമുള്ള, അത് നമ്മുടെ തുടർച്ചയായിട്ടുള്ള സെഷൻസിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഒരു ആവറേജ് സ്റ്റാറിൻ്റെ ഒരു മാസിക് സ്റ്റാറായിട്ടത് മാറുന്നു, പിന്നെ അത് നമ്മുടെ സൺ പോലെയുള്ള ഒരു സ്റ്റാറായിട്ട് അത് ഇവോൾവ് ചെയ്യുന്നു. അങ്ങനെ ഇവോൾവ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ ഭാവി എന്താണ്, ആ സ്റ്റാർ ഒരു റെഡ് ജയന്റ് ആയിട്ട് മാറുന്നു, ആ റെഡ് ജയന്റ് പിന്നെ ഒരു പ്ലാനറ്ററി നെബ്യുല ആയിട്ട് മാറുന്നു, തുടങ്ങിയ പല പല സ്റ്റേജസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു ഇമേജ് മനസ്സിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആ സ്റ്റേജസിനെ മാപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, സോ നമ്മൾ അടുത്ത സ്ലൈഡിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്താണ് സ്റ്റാറുകൾ, അപ്പോൾ എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്, ഓരോ സ്റ്റാറിൻ്റെ വലിപ്പത്തിൻ്റെ ഇമ്പോർട്ടൻസ്, ആ സ്റ്റാർ എങ്ങനെ ഇവോൾവ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ഒരു സ്റ്റാർ രണ്ട് തരത്തിലുണ്ടാവാം. നമ്മളിവിടെ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു ആവറേജ് സ്റ്റാറായിട്ടുണ്ടാവാം, ഒരു മാസീവ് സ്റ്റാറുമായിട്ടുണ്ടാവാം. ഒരു ആവറേജ് സ്റ്റാർ എന്ന് പറയുന്നത് എന്താണ്, ടിപ്പിക്കലി ആവറേജ് സ്റ്റാർസ് ഹാവ് ദ മാസ് സിമിലർ ടു ദാറ്റ് ഓഫ് ദ സൺ വിച്ച് ഈസ് അബൌട്ട് വൺ സോളാർ മാസ്. ഒരു സോളാർ മാസ് എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ സണ്ണിൻ്റെ മാസ്, അതിനെയാണ് നമ്മൾ ഒരു സോളാർ മാസ് എന്ന് വിളിക്കുന്നത്. അതിൻ്റെ വാല്യൂ എത്രയാണ്, 2 × 10⁻³൦ എന്ന് പറയുന്ന വളരെ വലിയൊരു സംഖ്യയാണ് ആ സോളാർ മാസ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ സൂര്യൻ്റെ മാസമൊക്കെയുള്ള, അതായത് 2 × 10⁻³൦ കിലോഗ്രാം എന്ന് പറയുന്നതിനെ നമ്മളൊരു ആവറേജ് സ്റ്റാർ, ആവറേജ് മാസ് ആയിട്ട് മാത്രമാണ് കാണുന്നത്.
പിന്നെ തൊട്ടപ്പുറത്ത് മാസീവ് സ്റ്റാർ, അതായത് 8 ഓർ സെവറൽ ഡസൺ അല്ലേ, 8 അതിലധികമോ സോളാർ മാസസ്. നമ്മുടെ സണ്ണിൻ്റെ വലിപ്പം, നമ്മുടെ സണ്ണിൻ്റെ മാസിൻ്റെ 8 അല്ലെങ്കിൽ അതിൻ്റെ പല മൾട്ടിപ്പിൾ ആയിട്ടുള്ള വാല്യൂസ് ഉള്ള സ്റ്റാറുകളുണ്ട്. അപ്പോൾ അതിൻ്റെ വലിപ്പം ഒന്ന് സങ്കല്പിക്കാൻ ശ്രമിക്കുക, അതിൻ്റെ മാസ് ഒന്ന് സങ്കല്പിക്കാൻ ശ്രമിക്കുക. അതായത് 2 × 10⁻³൦ ആണ് സണ്ണിൻ്റെ മാസ്, കിലോഗ്രാം 10⁻³൦, എത്ര പൂജ്യങ്ങളുണ്ട്, എത്ര വലിയൊരു സംഖ്യയാണ്. അപ്പോൾ അത്രയും വലിയൊരു സംഖ്യയുടെ 8 അതിൻ്റെ 10 മടങ്ങോ വലിപ്പമുള്ള സ്റ്റാറുകളെ നമ്മൾ എന്ത് വിളിക്കും, മാസീവ് സ്റ്റാർ എന്ന് വിളിക്കും, മാസീവ് സ്റ്റാർ എന്ന് വിളിക്കും. ഓക്കെ, എന്തിനാണ് നമ്മൾ ഇങ്ങനൊരു ക്ലാസിഫിക്കേഷൻ നടത്തുന്നത്? ഇങ്ങനൊരു ക്ലാസിഫിക്കേഷൻ നടത്തുന്നതിൻ്റെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ആവറേജ് സ്റ്റാർ ഇവോൾവ് ചെയ്യുന്നത്, ഒരു മാസീവ് സ്റ്റാർ ഇവോൾവ് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഓക്കെ, ഞാൻ നേരത്തെ നമ്മുടെ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ഒരു ബ്ലാക്ക് ഹോൾ, ഒരു ബ്ലാക്ക് ഹോൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഒരു ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത് ഒരു സ്റ്റാറിൻ്റെ ഡെത്ത് സ്റ്റേജാണ്. നമ്മുടെ സൺ പോലെയുള്ള നല്ല ഒരു ഒരു മാസീവ് സ്റ്റാർ, നമ്മുടെ സൺ ഒരു ആവറേജ് സ്റ്റാറാണ്, സൺ ഒരു മാസീവ് സ്റ്റാർ, സണ്ണിൻ്റെ 8 അതിന് 10 മടങ്ങ് വലിപ്പമുള്ള ഒരു മാസീവ് സ്റ്റാറിൻ്റെ ഡെത്ത് സ്റ്റേജ്, ആ സ്റ്റാർ ഇല്ലാണ്ടായി പോകുന്ന ഒരു സ്റ്റേജിൽ ഒരു ഒരു ഇതാണ് ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ സണ്ണിൻ്റെ ഡെത്ത് സ്റ്റേജ്, സണ്ണിൻ്റെ ലാസ്റ്റ് ഇവോൾവിങ് സ്റ്റേജിൽ അതൊരു ബ്ലാക്ക് ഹോളായിട്ട് മാറും. അത് നമുക്ക് ഈ അടുത്ത സ്ലൈഡുകളായിട്ട് കാണാം. അപ്പം നമ്മുടെ സൺ ഒരു സ്റ്റാറാണ്, ആ സ്റ്റാറിനകത്തൊരു ഫ്യൂവലുണ്ട് അല്ലേ, ഹൈഡ്രജൻ, ഹീലിയം തുടങ്ങിയ ഫ്യൂവലുകൾ ചേർന്നിട്ടാണ് നമ്മുടെ അതിൻ്റെ ഒരു ന്യൂക്ലിയർ റിയാക്ഷൻ നടന്നിട്ടാണ് സണ്ണിനോട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഫ്യൂവൽ അവിടെ മാറും, ഹൈഡ്രജൻ എന്ന് പറയുന്ന ഫ്യൂവല് തീർച്ചയായിട്ടും അത് എക്സോസ്റ്റ് ചെയ്യപ്പെടും, ആ ഫ്യൂവൽ കത്തിത്തീരും. അപ്പോൾ സണ്ണിന് തീർച്ചയായിട്ടും ഒരു ഡെത്ത് ഉണ്ട്, അത് ഈ അടുത്തെങ്ങുമല്ല, അത് ബില്യൻസ് ഓഫ് ഇയേഴ്സ് കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ സണ്ണിന് തീർച്ചയായിട്ടും ഒരു ഡെത്ത് ഉണ്ട്. ആ സണ്ണ് പിന്നെ എന്തായിട്ട് മാറും? അതൊരു റെഡ് ജയന്റ് ആയിട്ട് മാറും. പിന്നെ അതിനൊരു ബ്ലാക്ക് ഹോൾ ആകാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കാണാം അടുത്ത സെഷനിലായിട്ട്. അപ്പം ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ വയ്ക്കുക, ഒരു സ്റ്റാർ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് ഇവോൾവ് ചെയ്യുന്നത്, ഒരു ആവറേജ് സ്റ്റാർ ആൻഡ് എ മാസീവ് സ്റ്റാർ. ഓക്കെ, ആ രണ്ട് പേരുകൾ തീർച്ചയായിട്ടും മനസ്സിൽ വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത ക്ലാസ്സുകൾ, ഐ മീൻ അടുത്ത സ്ലൈഡുകൾ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, സോ നമ്മുടെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നെബ്യൂല. അപ്പോൾ എന്താണ് ഒരു നെബ്യൂല? നെബ്യൂല എന്ന് പറയുന്നത് ഇറ്റ് ഇസ് നത്തിങ് ബട്ട് ദ സ്റ്റാർ ബിഗിൻസ് ദർ ലൈഫ്സ് ആസ് എ വാസ്റ്റ് ക്ലൗഡ് ഓഫ് ഗ്യാസ് ആൻഡ് ഡസ്റ്റ് കളക്ഷൻ കോൾഡ് നെബ്യൂലേ. ഓക്കെ, ദ ഗ്രാവിറ്റേഷണൽ ഫോഴ്സസ് കോസ് റീജൻസ് വിതിൻ ദ നെബ്യൂല ടു കൊളാപ്സ് ലീഡിംഗ് ടു ദ ഫോർമേഷൻ ഓഫ് എ പ്രോട്ടോസ്റ്റാർ. അപ്പോൾ നെബ്യൂല എന്ന് പറയുന്നത് എന്താ? നെബ്യൂല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, വലിയൊരു കളക്ഷൻ ഓഫ് ഗ്യാസസ് ആൻഡ് ഡസ്റ്റാണ്. ഇതിനകത്ത് കുറേ ഗ്യാസും കുറേ ഡസ്റ്റും കുറേ പാർട്ടിക്കിൾസും ഒക്കെ അടങ്ങിയ വലിയൊരു കളക്ഷനാണ് ഒരു നെബ്യൂല എന്ന് പറയുന്നത്. അതായത് വലിയൊരു മഞ്ഞ്, ഒരു മഞ്ഞ് നിറഞ്ഞ അല്ലെങ്കിൽ ഒരു ഡസ്റ്റ് നിറഞ്ഞ ഒരു ഒരു സംഗതി സങ്കല്പിക്കുക. ദേ ഇതാണ് കരീന നെബ്യൂല, നമ്മുടെ ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് എടുത്ത വലിയൊരു ഫോട്ടോ ആണ്. അപ്പോൾ ഇതാണ് ഒരു നെബ്യൂല. ഈ ഒരു ഇമേജ് ശ്രദ്ധിക്കുക, ഈ ഒരു ഇമേജിൽ ഇത് ഇത്രയും ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ലൈറ്റ് ഇയേഴ്സ് ആണ് കേട്ടോ, ചെറിയ ഡിസ്റ്റൻസ് ഒന്നുമല്ല, 100-200 കിലോമീറ്റർ ഒന്നുമല്ല, ലൈറ്റ് ഇയേഴ്സ് ഡിസ്റ്റൻസിലുള്ള വലിയ ഒരു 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 സെലസ്ട്രൽ ബോഡിയാണ് ഈ നെബ്യൂല എന്ന് പറയുന്നത്. അപ്പം ഈ നെബ്യൂലയിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ഇമേജിൽ കാണുന്നത് ഇത് കുറേ കളക്ഷൻ ഓഫ് ഡസ്റ്റ് ആൻഡ് ഗ്യാസസ് ആണ്. അപ്പം നമുക്കറിയാം ഈവൻ ചെറിയൊരു പാർട്ടുകളാണ്, ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് ആപ്പിളിന് പോലും ഗ്രാവിറ്റേഷണൽ ഫീൽഡ് ഓഫ് അട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു ബോഡിയാണെങ്കിൽ പോലും അതിൻ്റേതായിട്ടുള്ളൊരു ഗ്രാവിറ്റേഷൻ അട്രാക്ഷൻ അതിനുണ്ട്. അപ്പോൾ ചെറിയൊരു ബോഡി വരുന്നു, അതിൻ്റെ ഗ്രാവിറ്റി കാരണം അതിൻ്റെ അടുത്തുള്ള ഒരു പാർട്ടിക്കിളിനെ അത് അബ്സോർബ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അബ്സോർബ് ചെയ്ത് അത് വലുതാകുന്നു. വലുതായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അതിൻ്റെ ഗ്രാവിറ്റി കൂടും, കാരണം അത് ഗ്രാവിറ്റേഷൻ പ്രപ്പോർഷണൽ ടു മാസ്. അപ്പോൾ ഈ അട്രാക്ട് ചെയ്ത് ഈ ഒരു ബോഡിയുടെ മാസ് കൂടുന്നു, അപ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി കൂടും. അപ്പോൾ തൊട്ടടുത്തുള്ള ബാക്കി പാർട്ടിക്കിൾസിനെ കൂടി അത് അട്രാക്ട് ചെയ്യും, അങ്ങനെ അത് കുറച്ചും കൂടെ വലിയൊരു ബോഡിയായിട്ട് മാറി. അപ്പോൾ വീണ്ടും എന്ത് സംഭവിച്ചു? വീണ്ടും അതിൻ്റെ ഗ്രാവിറ്റി വർദ്ധിച്ചു, അങ്ങനെ അത് വീണ്ടും അതിൻ്റെ അടുത്തുള്ള ബോഡീസിനെയൊക്കെ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, അങ്ങനെ അത് വീണ്ടും വലിയൊരു ബോഡിയായിട്ടത് മാറുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വലുതായാണ് അതായത് പ്രോട്ടോസ്റ്റാർ എന്ന് പറയുന്ന ഒരു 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 ഒബ്ജക്റ്റായിട്ടത് മാറുന്നു. പിന്നീട് അത് വലിയ വലിയ സ്റ്റാറുകളായിട്ട് മാറുന്നു. അതാണ് ഒരു ഒരു സ്റ്റാറിൻ്റെ തുടക്കം. അപ്പോൾ എന്താണ് നെബ്യൂല? എ നെബ്യൂല ഇസ് എ കളക്ഷൻ ഓഫ് ഡസ്റ്റ് ആൻഡ് പാർട്ടിക്കിൾസ്. ഓക്കെ, അതാണ് ഒരു നെബ്യൂലയുടെ ഇമ്പോർട്ടൻസ്. ഒരു സ്റ്റാറിൻ്റെ തുടക്കം എവിടെ നിന്നാണ്? തുടക്കം നെബ്യൂലയിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ നമ്മുടെ കരീന നെബ്യൂല. ജസ്റ്റ് ഇമേജ് ഒന്ന് മനസ്സിൽ വയ്ക്കുക. അപ്പോൾ എന്താണ് നെബ്യൂല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അടുത്തത് ഒരു പ്രോട്ടോസ്റ്റാർ. ഞാൻ നേരത്തെ പറഞ്ഞു ഒരു നെബ്യൂലയിൽ നിന്നും ഒരു ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വഴി പാർട്ടിക്കിൾസ് അഗ്രിഗേറ്റ് ചെയ്ത് ചെറിയൊരു ബോഡി ഉണ്ടായിട്ട് മാറും. ആ ബോഡിയാണ് നമ്മൾ പ്രോട്ടോസ്റ്റാർ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ആസ് ദ നെബ്യൂല കോൺട്രാക്ട്സ് അണ്ടർ ദി ഇൻഫ്ലുവൻസ് ഓഫ് ഗ്രാവിറ്റി ഇറ്റ് ഫോംസ് എ ഡെൻസ് ഹോട്ട് കോർ നോൺ ആസ് എ പ്രോട്ടോസ്റ്റാർ. ദ പ്രോട്ടോസ്റ്റാർ കണ്ടിന്യൂസ് ടു അക്യുമുലേറ്റ് മാസ്
ഫ്രം ഇറ്റ് സറൗണ്ടിങ് മെറ്റീരിയൽ. അതായത് നമ്മുടെ നെബ്യുല ഉണ്ടായിരുന്നു, നെബ്യുല എന്ത് സംഭവിച്ചു, ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് എല്ലാം ഒത്തുകൂടി അതിൽ വലിയ പാർട്ടിക്കിളായി. ആ വലിയ പാർട്ടിക്കിൾ വീണ്ടും അട്രാക്ട് ചെയ്ത് അത് വീണ്ടും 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 ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പാർട്ടിക്കിൾസിനെ വലിച്ചെടുത്ത് അത് ഒരു പ്രോട്ടോസ്റ്റാറായിട്ട് മാറി. അപ്പം നെബ്യുല കഴിഞ്ഞിട്ടുള്ള സ്റ്റേജ് എന്നാണ് ഒരു പ്രോട്ടോസ്റ്റാർ. ഓക്കെ, അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒരു പ്രോട്ടോസ്റ്റാറിൻ്റെ ഒരു ആർട്ടിസ്റ്റിക് ഇമേജാണ്, ഒരു റിയൽ ഇമേജ് അല്ല, ആർട്ടിസ്റ്റിക് പെർസ്പെക്റ്റീവിലുള്ള ഒരു ഇമേജാണ്. ഇങ്ങനെയാണ് ഒരു പ്രോട്ടോസ്റ്റാർ ഉണ്ടാകുന്നത്. കേട്ടില്ലേ, ഇതൊരു റൊട്ടേറ്റിംഗ് ബോഡിയാണ്, അത് നടുക്കോട്ട് ഇങ്ങനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, പാർട്ടിക്കിൾസ് എല്ലാം അക്യൂമുലേറ്റ് ചെയ്ത് വലിയൊരു ബോഡി ഉണ്ടാകും. അതാണ് ഒരു പ്രോട്ടോസ്റ്റാർ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത സീക്വൻസ് എന്താണ്, ഒരു മെയിൻ സീക്വൻസ് എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രോട്ടോസ്റ്റാർ കഴിഞ്ഞിട്ടുള്ള ഒരവസ്ഥ. അതായത് മെയിൻ സീക്വൻസ് നമ്മളെല്ലാവരും ഇപ്പോൾ കാണുന്നുണ്ട്, സണ്ണാണ് ഒരു സ്റ്റാറിൻ്റെ മെയിൻ സീക്വൻസ് എന്ന് പറയുന്ന സ്റ്റേജിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ, മെയിൻ സീക്വൻസ്. ഓക്കെ, അതൊരു സ്റ്റേജാണ്, അതിൻ്റെ ഒരു പ്രധാന എക്സാമ്പിൾ എന്താണ് സൺ. അതായത് ഒരു സ്റ്റാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അതൊരു ഒരു പ്രോട്ടോസ്റ്റാറായിട്ട് വന്നു, പിന്നീട് അതൊരു വലിയൊരു ആക്ടിവിറ്റി, ഒരു ഇവോൾവിങ് അല്ലെങ്കിൽ ഒരു നമ്മുടെ സൺ പോലെ ഒരു വർക്കിംഗ് എൻറ്റിറ്റി ആയിട്ട് അത് മാറി. ഓക്കെ, ന്യൂക്ലിയർ റിയാക്ഷൻ നടക്കുന്നു, ഹീറ്റ് പുറപ്പെടുപ്പിക്കുന്നു, പ്ലാനറ്റ്സിന് അതിന് ചുറ്റും ഓർബിറ്റ് ചെയ്യിക്കുന്നു തുടങ്ങിയ ഇവൻറ്റ്സ് ഒക്കെ നടക്കുന്ന ഒരു ഹൈലി ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റാർ ആയിട്ട് അതിനെ മാറി. ആ സ്റ്റേജിനെ നമ്മൾ എന്ത് വിളിക്കും, ആ സ്റ്റേജിനെ നമ്മൾ മെയിൻ സീക്വൻസ് എന്ന് വിളിക്കും. ഓക്കെ, എന്താണ് പറഞ്ഞിരിക്കുന്നത്, ദ പ്രോട്ടോസ്റ്റാർ ബിക്കംസ് എ മെയിൻ സീക്വൻസ് സ്റ്റാർ വെൻ ദ ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ഷൻ ബിഗിൻസ് ഇൻ ഇറ്റ്സ് കോർ. നമുക്ക് എല്ലാവർക്കും അറിയാം, സണ്ണിൽ ന്യൂക്ലിയർ ഫ്യൂഷനാണ് നടക്കുന്നത്, ഹൈഡ്രജൻ ഫ്യൂസ് ചെയ്ത് ഹീലിയമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ സണ്ണിൽ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു സീക്വൻസ്, ആ ഒരു റെഗുലർ ഒരു സ്റ്റാറിൻ്റെ നമുക്കൊക്കെ അറിയാവുന്ന, നമ്മൾ കാണുന്ന ഒരു സ്റ്റാറായിട്ട് മാറുന്ന ആ ഒരു സ്റ്റേജിനെ പറയുന്നതാണ് മെയിൻ സീക്വൻസ് സ്റ്റേജ്. അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് സീക്വൻസ് കണ്ടു അല്ലേ. എന്താണ് നെബ്യൂല നമ്മൾ കണ്ടു, ആ നെബ്യൂല എന്ന് പറഞ്ഞ കളക്ഷൻ ഓഫ് ഡസ്റ്റ് ആൻഡ് ഗ്യാസസ് ആയിരുന്നു. അതിൽ നിന്ന് ചെറിയ ചെറിയ പാർട്ടിക്കൽസ് ഗ്രാവിറ്റേഷനും ഫീൽഡ് ഓഫ് അട്രാക്ഷൻ മൂലം അത് അഗ്രിഗേറ്റ് ചെയ്ത് വലിയൊരു സ്റ്റാർ, ഒരു പ്രോട്ടോസ്റ്റാർ ആയിട്ട് മാറി. ഓക്കെ, ആ പ്രോട്ടോസ്റ്റാർ ഇവോൾവ് ചെയ്തിട്ട് ഒരു മെയിൻ സീക്വൻസ് സ്റ്റാർ, നമ്മളിപ്പോൾ കാണുന്ന ഒരു മെയിൻ സീക്വൻസ് സ്റ്റാർ ആയിട്ട് അത് മാറി. ഇനി അടുത്ത സ്റ്റേജ് എന്താണ്, ഇതാണ് കേട്ടോ നമ്മുടെ സൺ. എല്ലാവരും കണ്ടിട്ടുള്ള ഇമേജ് അറിയും, ഇത് ഈ സീക്വൻസ് ഒരു സ്റ്റാറിൻ്റെ ഈ ഒരു ഇമേജ് കിട്ടുന്ന ഈ സ്റ്റേജിന് പറയുന്ന പേരെന്താണ്, മെയിൻ സീക്വൻസ്. ഓക്കെ, അപ്പം മെയിൻ സീക്വൻസ് കഴിഞ്ഞു, ഒരു സ്റ്റാർ ഇപ്പോഴത്തെ നമ്മുടെ സണ്ണിൻ്റെ അവസ്ഥ. ഓക്കെ, ഇപ്പോൾ നമ്മൾ അതിൽ നിന്ന് ചൂട് കിട്ടുന്നുണ്ട്, അതിന് എർത്തിലെ ലൈഫിനെ അതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് തുടങ്ങിയ സ്റ്റേജ് എല്ലാം സൺ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൈഡ്രജൻ ഫ്യൂസ് ചെയ്ത് ഹീലിയമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് സണ്ണിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഹൈഡ്രജൻ അൺലിമിറ്റഡ് അല്ല, ആ സണ്ണിൻ്റെ അതൊരു ലിമിറ്റഡ് സോഴ്സാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും, ഈ ഹൈഡ്രജൻ കത്തി അല്ല ഫ്യൂഷൻ നടന്ന് ഹീലിയമായിട്ട് മാറി ഹൈഡ്രജൻ ഫ്യൂവൽ ഇല്ലാണ്ടാകുന്ന ഒരവസ്ഥ നമ്മുടെ സണ്ണിൽ ഉണ്ടാകും ബില്യൺസ് ഓഫ് ഇയേഴ്സ് ലേറ്റർ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമ്മുടെ സണ്ണിൻ്റെ ഒരു ഡെത്ത് സ്റ്റേജിലേക്ക് അത് പോവുകയാണ്. അപ്പോൾ പിന്നീട് എന്ത് സംഭവിക്കും, ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ നെബ്യുല ആയിരുന്നു, പിന്നെ അത് പ്രോട്ടോസ്റ്റാറായി, പിന്നെ നമ്മൾ ഇപ്പോൾ കാണുന്ന സണ്ണായിട്ട് മാറി. അങ്ങനെ മാറിയ ഒരു സൺ അടുത്ത സ്റ്റേജിലേക്ക് എന്താണ് പോകുന്നത്, അതൊരു റെഡ് ജയന്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് പോകും. ഓക്കെ, അപ്പം അല്ലെങ്കിൽ ഒരു റെഡ് സൂപ്പർ ജയന്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് പോകും. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞൊരു പോയിന്റ് നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നത്, ഒരു സ്റ്റാർ, ഒരു ആവറേജ് സ്റ്റാർ അല്ലെ ഒരു മാസീവ് സ്റ്റാർ എന്ന് പറയുന്ന രണ്ട് സെഗ്മെൻ്റ് ആയിട്ട് നമുക്കൊരു സ്റ്റാറിനെ തിരിക്കാം. ഒരു ആവറേജ് സ്റ്റാർ, ആവറേജ് സ്റ്റാറിൻ്റെ പ്രത്യേകത എന്താണ്, ഒരു സോളാർ മാസ് അല്ലേ, 2 × 10^13 നമ്മുടെ സണ്ണിൻ്റെ മാസ്, ആ മാസോ അതിൻ്റെ താഴെയോ മാസത്തിലുള്ള സ്റ്റാറിനെ നമുക്ക് ആവറേജ് മാസ് അല്ലെ ആവറേജ് സ്റ്റാർ എന്ന് വിളിക്കാം. അപ്പോൾ ആവറേജ് സ്റ്റാർ ആണെങ്കിൽ അതൊരു റെഡ് ജയന്റ് ആയിട്ട് മാറും, സാധാരണ റെഡ് ജയന്റ് ആയിട്ട് അത് മാറും. പിന്നെ ഒരു മാസീവ് സ്റ്റാർ ആണെങ്കിലോ, അതായത് സണ്ണിൻ്റെ എട്ടോ അതിൽ മടങ്ങോ ശേഷിയുള്ള അതിൽ മാസമുള്ള ഒരു സ്റ്റാർ ആണെങ്കിൽ ഒരു മാസീവ് സ്റ്റാർ നമുക്ക് വിളിക്കാം. അപ്പോൾ ആ മാസീവ് സ്റ്റാറിൻ്റെ മെയിൻ സീക്വൻസ് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജ് എന്തായിരിക്കും, അതിനെ നമുക്കൊരു റെഡ് സൂപ്പർ ജയന്റ് എന്ന് വിളിക്കാൻ സാധിക്കും. ഓക്കെ, ഫോർ ഹയർ മാസ് സ്റ്റാർസ് ദ എക്സ്പാൻഷൻ ക്യാൻ ലീഡ് ടു ദ ഫോർമേഷൻ ഓഫ് എ റെഡ് സൂപ്പർ ജയന്റ്. ഈ കാണിക്കുന്നതാണ് ഒരു റെഡ് സൂപ്പർ ജയന്റിൻ്റെ അല്ലെങ്കിൽ റെഡ് ജയന്റിൻ്റെ ഇമേജ്. ഈ കാണുന്നതാണ് നമ്മുടെ സൺ. ഈ സൺ എന്ന് പറയുന്നത് അതിൻ്റെ ഫ്യൂവൽ കത്തിത്തീർന്നു കഴിയുമ്പോൾ അത് എക്സ്പാൻഡ് ചെയ്യും. ഓക്കെ, നമ്മുടെ സൈക്കിളിൻ്റെ ടയറൊക്കെ എക്സ്പാൻഡ് ചെയ്യുന്ന പോലെ, സൈക്കിളിൻ്റെ ടയറൊക്കെ യൂസ് ചെയ്തിട്ടുള്ളവർ കാണാം, അത് യൂസ് ചെയ്ത് തേഞ്ഞ് തീരാറാകുമ്പോൾ എന്ത് പറ്റും, അതിൻ്റെ റബ്ബർ മുഴുമ്പോൾ ആ റബ്ബറിന് പിന്നെ അകത്തെ പ്രഷർ താങ്ങാൻ പറ്റാതെ അത് പൊങ്ങി വരും, ബൾജ് ചെയ്ത് വരും അല്ലേ. അപ്പം എക്സാക്ട്ലി അതല്ല, ജസ്റ്റ് ഞാനൊരു ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ കാര്യം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ സണ്ണിൻ്റെ ഫ്യൂവൽ തീർന്നു കഴിയുമ്പോൾ എന്ത് പറ്റും, സാധാരണ ഇരിക്കുന്ന സൺ കുറച്ചുകൂടെ ബൾജ് ചെയ്ത് അതങ്ങ് വികസിച്ച് അതങ്ങ് വലുതാവും. അപ്പോൾ അതിനെ നമ്മൾ എന്ത് വിളിക്കും, റെഡ് ജയന്റ് എന്ന് വിളിക്കും. ഓക്കെ, കാരണം അത് ഏകദേശം ചുവന്ന കളറിലിരിക്കും, സിമ്പിൾ. ആ റെഡ് ജയന്റ് ഒരു ആവറേജ് സ്റ്റാർ ആണെങ്കിലും മാത്രമാണ് റെഡ് ജയന്റ് ആകുന്നത്. ഒരു സൂപ്പർ മാസീവ് സ്റ്റാർ ആണെങ്കിലോ, അതായത് സൂര്യൻ്റെ എട്ടോ അതിൽ മടങ്ങോ വലിപ്പമുള്ള മാസമുള്ള
ഒരു സ്റ്റാർ ആയിരുന്നെങ്കിലോ അത് ഒരു റെഡ് സൂപ്പർ ജയിൻ്റ് ആയിട്ട് മാറും. ഓക്കെ, അപ്പോൾ അതാണ് സൺ കഴിഞ്ഞിട്ടുള്ള സ്റ്റേജ്, റെഡ് ജയിൻ്റ് എന്ന് പറയുന്ന പർട്ടിക്കുലർ സ്റ്റേജ്. അടുത്ത റെഡ് ജയിൻ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പോൾ റെഡ് ജയിൻ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജിന് നമുക്ക് പ്ലാനറ്ററി നെബുല അല്ലെങ്കിൽ ഒരു സൂപ്പർ നോവ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സൂപ്പർ നോവ എന്നുള്ള പേര് വളരെ ഫേമസ് ആണ്, അത്യാവശ്യം ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൊരു പേരാണ് അത്, സൂപ്പർ നോവ എന്നുള്ളത്. അപ്പോൾ എന്താണ് സൂപ്പർ നോവ, എന്താണ് ഒരു പ്ലാനറ്ററി നെബുല എന്ന് നമുക്ക് കാണാം. ഫോർ ലോവർ മാസ് സ്റ്റാർസ്, വീണ്ടും നമ്മൾ ആദ്യത്തേക്ക് പോകണം, മാസിൻ്റെ ലോവർ മാസ് സ്റ്റാർ, ആവറേജ് സ്റ്റാർ, മാസീവ് സ്റ്റാർ ക്ലാസിഫിക്കേഷനിലേക്ക് പോകണം. അപ്പോൾ ഫോർ ലോവർ മാസ് സ്റ്റാർസ് അപ് ടു 8 times the mass of the sun, outer layers are expelled forming a glowing shell of ionized gas known as a planetary nebula. അപ്പോൾ നമ്മൾ റെഡ് ജയിൻ്റ് കഴിഞ്ഞു, അപ്പോൾ ലോവർ മാസ് സ്റ്റാർ ആണെങ്കിൽ റെഡ് ജയിൻ്റ് ഫേസിന് ശേഷം പുറത്തുള്ള ഗ്യാസുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ നഷ്ടപ്പെട്ടു പോയി, പിന്നെ അതൊരു ഗ്ലോയിങ് ഷെൽ ഓഫ് അയനൈസ്ഡ് ഗ്യാസ് അല്ലേ, ഒരു ഗ്ലോയിങ് ഷെൽ ഓഫ് അയനൈസ്ഡ് ഗ്യാസ് ആയിട്ട് അത് മാറുന്നു. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സംഗതിയാണ് നമ്മൾ പ്ലാനറ്ററി നെബുല എന്ന് വിളിക്കുന്നത്. അപ്പം ഇനി ഒരു ഹയർ മാസ് സ്റ്റാർ ആണെങ്കിലോ, ഫോർ ഹയർ മാസ് സ്റ്റാർസ് ദ കോർ കൊളാപ്സസ് അണ്ടർ ദ ഗ്രാവിറ്റി. അപ്പം ഞാൻ പറഞ്ഞു ഒരു മാസം, ഈ ഹയർ മാസ് സ്റ്റാറിൻ്റെ മാസം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. സണ്ണിൻ്റെ മാസം തന്നെ 2 × 10⁻⁸ ആണെങ്കിൽ അതിൻ്റെ പല മടങ്ങ് വലിപ്പമുള്ള സ്റ്റാറാണ് മാസീവ് സ്റ്റാർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാസ് അല്ല, അതിൻ്റെ സൈസ് എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അത്രയും മാസ് ആണെങ്കിൽ അത് അതിൻ്റെ ഗ്രാവിറ്റേഷണൽ ഫീൽഡ് അത്രയും സ്ട്രോങ് ആയിരിക്കും. നമുക്കറിയാം ഗ്രാവിറ്റി എന്ന് പറയുന്നത് ഇറ്റ് ഇസ് പ്രൊപ്പോർഷണൽ ടു മാസ്. അപ്പോൾ അതുകൊണ്ട് മാസ് കൂടുന്നതോടും ഗ്രാവിറ്റി കൂടും. അപ്പോൾ ഒരു മാസീവ് സ്റ്റാറിന് എന്ത് സംഭവിക്കും? ഇറ്റ് കൊളാപ്സസ് അണ്ടർ ദ ഗ്രാവിറ്റി ആൻഡ് ദ മാസ് ഇസ് ആൻഡ് ഇഫ് ദ മാസ് ഇസ് സഫിഷ്യന്റ് ഇറ്റ് ക്യാൻ റിസൾട്ട് ഇൻ എ സൂപ്പർ നോവ എക്സ്പ്ലോഷൻ. അതായത് വലിയൊരു റെഡ് സൂപ്പർ ജയന്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു സാധനം, അതിൻ്റെ ഗ്രാവിറ്റേഷൻ അട്രാക്ഷൻ മൂലം അതിൻ്റെ ചുറ്റുമുള്ള ഗ്യാസുകളൊക്കെ പോയി കഴിയുമ്പം എന്ത് സംഭവിക്കും? ആ സാധനം അത് അതിൻ്റെ അകത്തോട്ട് തന്നെ അത് കൊളാപ്സ് ചെയ്യും, അത്രയും ഗ്രാവിറ്റി കാരണം. വീണ്ടും അതിന് വികസിച്ച് നിൽക്കാൻ പറ്റത്തില്ല അല്ലേ. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ഹോട്ട് എയർ ബലൂൺ നമ്മൾ പുറത്തേക്ക് വിട്ടു, ചെറിയ എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ, ഇതുമായിട്ട് നമുക്ക് ഡയറക്റ്റ്ലി റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു ഹൈറ്റിന് ശേഷം അതിന് പൊങ്ങാൻ സാധിക്കില്ല, വീണ്ടും അതിന് ഫ്യൂവൽ വേണം, എന്നാൽ മാത്രമേ അതിന് പൊങ്ങാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു റോക്കറ്റ് ഒരു പരിധി കൊണ്ട് വീടിനെ അത്രയും ഫ്യൂവൽ അതിനകത്ത് വേണം. അപ്പം ഒരു പരിധി കൊണ്ട് പോയി കഴിഞ്ഞാൽ എർത്ത് അതിനെ പിടിച്ച് വലിക്കും, തിരിച്ചത് വന്നേ പറ്റുള്ളൂ. അപ്പം ഒരു മാസീവ് സ്റ്റാർ എന്ന് സംഭവിക്കും, അതിൻ്റെ ഹൈ ഗ്രാവിറ്റി, അതിൻ്റെ ഹൈ മാസ് കാരണം ഇത് ചുരുങ്ങി അതിൻ്റെ കോറിലേക്ക് കൊളാപ്സ് ചെയ്യും. അപ്പോൾ ആ ഒരു സംഗതിയാണ് നമ്മൾ സൂപ്പർ നോവ എക്സ്പ്ലോഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ കൊളാപ്സ് ചെയ്യുന്ന സാധനം എങ്ങനെയാണ് എക്സ്പ്ലോഡ് ചെയ്യുന്നത്? നമ്മളിപ്പോൾ പറഞ്ഞു ഒരു സാധനം മാസ് അതിൻ്റെ ഗ്രാവിറ്റി മൂലം അതിൻ്റെ സെൻറ്ററിലേക്ക് കൊളാപ്സ് ചെയ്ത് പോകുന്നൊരവസ്ഥ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത സ്കെയിലിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്കറിയാം ഒരു ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ, ഒരു പടക്കം പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഷോക്ക് വേവ് നമ്മൾ എല്ലാവർക്കും പറയാം, ഒരു പ്രകമ്പനം ഉണ്ടാകും അല്ലേ. അപ്പോൾ ഇത്രയും ഹൈ മാസ്, സൂര്യൻ്റെ പല മടങ്ങ് വലിപ്പമുള്ള ഒരു സ്റ്റാർ പെട്ടെന്ന് അതിൻ്റെ കോറിലേക്ക് കൊളാപ്സ് ചെയ്ത ഒരു ഇംപ്ലോഷൻ എന്നൊക്കെ പറയും. ഇംപ്ലോഷൻ കേട്ട് യൂട്യൂബിലൊക്കെ ഉണ്ട് ഇംപ്ലോഷൻ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണും എത്ര പെട്ടെന്നാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇംപ്ലോഷൻ നടക്കുമ്പോൾ ഒരു ഷോക്ക് വേവ് ഉണ്ടാകും. ആ ഷോക്ക് വേവ് മൂലം ഇത് എക്സ്പ്ലോഡ് ചെയ്ത് പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത്തരം അവസ്ഥയാണ് നമ്മളെന്ത് വിളിക്കുന്നത്? ഒരു സൂപ്പർ നോവ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു സൂപ്പർ നോവ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു പേരാണ്. സൂപ്പർ നോവയുടെ സ്ഥാനം എവിടെയാണ്? ഒരു നെബുല കഴിയുന്നു, പ്രോട്ടോസ്റ്റാർ ഉണ്ടാകുന്നു, ഒരു മെയിൻ സീക്വൻസ് സ്റ്റാർ ഉണ്ടാകുന്നു, പിന്നീട് അതൊരു റെഡ് ജയിൻ്റ് ആയിട്ട് മാറുന്നു. അല്ല, ഹയർ മാസ് സ്റ്റാർ ആണെങ്കിൽ അതൊരു റെഡ് സൂപ്പർ ജയിൻ്റ് ആയിട്ട് മാറുന്നു. ആ റെഡ് സൂപ്പർ ജയിൻ്റ് എന്ന് പറയുന്ന സ്റ്റേജ് കഴിയുമ്പോൾ അത് കൊളാപ്സ് ചെയ്ത് എക്സ്പ്ലോഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഇത് വിളിക്കുന്നത്, സൂപ്പർ നോവ എക്സ്പ്ലോഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പം ആ ടേം എന്താണെന്ന് പഠിച്ചു വയ്ക്കുക. സൂപ്പർ നോവ ഇറ്റ്സ് എ വെരി ഇമ്പോർട്ടൻറ്റ് ടേം. പ്ലാനറ്ററി നെബുല എന്ന് പറയുന്നതോ ഒരു ആവറേജ് സ്റ്റാർ, ഒരു ചെറിയ സ്റ്റാർ കൊളാപ്സ് ചെയ്ത് പോകുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പ്ലാനറ്ററി നെബുല എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് ഒരു പ്ലാനറ്ററി നെബുലയുടെ ഒരു ടെലിസ്കോപ്പിക് ഇമേജ് ആണ്. ഈ കാണുന്നത് ഒരു സൂപ്പർ നോവ എക്സ്പ്ലോഷൻ്റെ ഒരു ടെലിസ്കോപ്പിക് ഇമേജ് ആണ്. ഈ ഇമേജ് കാണുമ്പോൾ തന്നെ അറിയാം ദിസ് എക്സ്പ്ലോഷൻ ഇസ് മോർ വൈബ്രൻ്റ് അല്ലേ. ഈ കാണുന്ന ഇതൊരു പ്ലാനറ്ററി നെബുല, ഇത് കുറച്ച് തണുത്ത ഒരു സാധനമാണ്, ഒരു വലിയ ആക്ടിവിറ്റി ഒന്നും ഇല്ലാത്തൊരു സംഗതിയാണ്. പക്ഷേ ഇത് നോക്കുക, അതൊരു വളരെ എക്സ്പ്ലോഡ് ചെയ്യുന്ന ഒരു ഇമേജ് ആണ് അല്ലേ, ഭയങ്കര ആക്ടിവിറ്റി നടക്കുന്ന ഒരു ഇമേജ് ആണ്. അപ്പോൾ ഇതാണ് എന്ത്? ഇതാണ് ഒരു സൂപ്പർ നോവ എന്ന് പറയുന്നത്. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്, ഒരു സൂപ്പർ നോവ കഴിഞ്ഞാലും ഒരു സ്റ്റാർ ഇവോൾവ്, അതിൻ്റെ സ്റ്റേജസ് അവസാനിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു ഒരു മാസീവ് സ്റ്റാർ, അത് അതിൻ്റെ ഗ്രാവിറ്റി മൂലം അതിൻ്റെ കോറിലേക്ക് അത് കൊളാപ്സ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് എക്സ്പ്ലോഡ് ചെയ്ത് പോയി. അപ്പോൾ സൂപ്പർ നോവ ആയിട്ട് അത് എക്സ്പ്ലോഡ് ചെയ്ത് പോയി. മാസീവ് സ്റ്റാർ അല്ല, ഒരു ആവറേജ് സ്റ്റാർ ആണെങ്കിൽ അതൊരു പ്ലാനറ്ററി നെബുലയായിട്ട് പോയി. ഓക്കെ, അപ്പോൾ സൂപ്പർ നോവ ആയിട്ട് എക്സ്പ്ലോഡ് ചെയ്ത് പോയാലും സ്റ്റിൽ ദേർ ആർ റെമനൻസ് ഇൻ ഇസ് കോർ അല്ലേ. അപ്പോൾ അതിന് എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. ഒരു വൈറ്റ് ഡ്വാർഫ് അല്ലെ ന്യൂട്രോൺ സ്റ്റാർ ഒരു ബ്ലാക്ക് ഹോൾ ആയിട്ട് മാറും. അപ്പോൾ ആരാണ് വൈറ്റ് ഡ്വാർഫ് ആകുന്നത്, ആരാണ് ബ്ലാക്ക് ഹോൾ ആകുന്നത് നമുക്ക് നോക്കാം.
ദ റിമൈനിങ് കോർ ഓഫ് എ ലോ ഓർ മീഡിയം മാസ് സ്റ്റാർ ബിക്കംസ് എ വൈറ്റ് ഡ്വാർഫ് ആൻ എക്സ്ട്രീംലി ഡെൻസ് എർത്ത് സൈസ്ഡ് റെമനന്റ് എക്സ്ട്രീംലി ഡെൻസ് എർത്ത് സൈസ്ഡ് റെമനന്റ് ഒന്ന് ഓർത്ത് നോക്കുക. സൺ എത്ര വലുതാണെന്ന് നമുക്കറിയാം. സണ്ണിൻ്റെ അടുത്ത് എർത്ത് ഒരു പൊട്ടുപോലെ മാത്രമേ കാണുള്ളൂ. ആ സൺ പിന്നെ കൊളാപ്സ് ചെയ്ത് എർത്തിൻ്റെ സൈസുള്ള ഒരു ഒരു ഒബ്ജക്റ്റ് ആയിട്ട് മാറി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വലിയൊരു സൺ എർത്തിൻ്റെ വലിപ്പമുള്ള ഒരു ഒരു സാധനമായിട്ടൊന്ന് മാറി. അപ്പോൾ അതിനെ എന്ത് വിളിക്കും? വൈറ്റ് ഡ്വാർഫ് എന്ന് വിളിക്കും. അപ്പോൾ ആരെയാണ് വൈറ്റ് ഡ്വാർഫ് എന്ന് വിളിക്കുന്നത്? ആവറേജ് സ്റ്റാറുകളാണ്, ചെറിയ സൺ പോലെയുള്ള ചെറിയ സ്റ്റാറുകൾ കൊളാപ്സ് ചെയ്ത് വരുന്ന റെഡ് ജയന്റ് കഴിഞ്ഞ് വന്നിട്ടുള്ള പ്ലാനറ്ററി നെബുല കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ് എന്ത് വൈറ്റ് ഡ്വാർഫ് എന്ന് പറയുന്ന സ്റ്റേജ്. ഓക്കെ, അത് ആർക്കാണ് സംഭവിക്കുന്നത്? ആവറേജ് സ്റ്റാറുകൾക്കാണ് സംഭവിക്കുന്നത്. ഇനി മാസീവ് സ്റ്റാറുകൾക്ക് എന്ത് സംഭവിക്കും? For higher mass stars, the core collapse can result in the formation of a neutron star or a black hole depending upon the mass. യെസ്, നമ്മൾ ആദ്യം പറഞ്ഞ ബ്ലാക്ക് ഹോൾ എന്ന് പറഞ്ഞ ടേമിലേക്ക് നമ്മൾ എത്തി. എങ്ങനെയാണ് എത്തിയത്? നമ്മുടെ ഹയർ മാസ് സ്റ്റാർസ് അല്ലെ, സൂപ്പർ നോവ എക്സ്പ്ലോഷന് ശേഷം വീണ്ടും റെമനന്റ് ആയിട്ടുള്ള ഒരു കോറുണ്ട്. ആ കോറിൻ്റെ ഗ്രാവിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അതെന്തായിട്ട് മാറും? അതൊരു ന്യൂട്രോൺ സ്റ്റാർ ആയിട്ട് മാറും. അപ്പോൾ വൈറ്റ് ഡ്വാർഫ്, ന്യൂട്രോൺ സ്റ്റാർ എന്ന് പറയുന്നതൊക്കെ ഒരു ഒരു സ്റ്റാറിന് ഡെത്ത് സ്റ്റേജിൽ വരുന്ന ഒരു കുറച്ച് എൻറ്റിറ്റീസാണ്. പിന്നെ ന്യൂട്രോൺ സ്റ്റാറിൻ്റെ എന്ന് പറയുന്നത് നമ്മുടെ മാസീവ് സ്റ്റാറുകളിലും പല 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 ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. സൂപ്പർ മാസീവ്, മെഗ, ഭയങ്കര മാസമുള്ള സ്റ്റാറുകളുണ്ട്. എന്നാൽ ഒരു 8 to 10 times ദ സോളാർ മാസമുള്ള ചെറിയ ചെറിയ സ്റ്റാറുകളും ഉണ്ട്. അപ്പോൾ അതിനകത്ത് മാസ് കമ്പാരിറ്റീവ്ലി കുറവുള്ള ഒരു സ്റ്റാറാണെങ്കിൽ എന്ത് സംഭവിക്കും? അത് ന്യൂട്രോൺ സ്റ്റാറായിട്ട് മാറും. ഇത് നമ്മുടെ മാസീവ് സ്റ്റാറുകളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ ആവറേജ് സ്റ്റാർ എന്ത് സംഭവിക്കും? അതൊരു വൈറ്റ് ഡ്വാർഫ് എന്ന് പറഞ്ഞ സംഗതിയായിട്ട് ഒതുങ്ങിയിരിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ മാസീവ് സ്റ്റാർ എന്ത് സംഭവിക്കും? മാസീവ് സ്റ്റാറിൻ്റെ കമ്പാരിറ്റീവ്ലി, മാസീവ് സ്റ്റാർ ക്ലാസിഫിക്കേഷനിൽ കമ്പാരിറ്റീവ്ലി മാസ് കുറഞ്ഞ ഒരു സാധനമാണെങ്കിൽ അതൊരു ന്യൂട്രോൺ സ്റ്റാറായിട്ട് മാറും. പിന്നെ അതിനേക്കാൾ മാസ് കൂടിയ ഒരു സ്റ്റാറാണെങ്കിലോ അതൊരു ബ്ലാക്ക് ഹോളായിട്ട് മാറും. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ ചിന്തിക്കുക, നമ്മുടെ സണ്ണിന്, ഞാൻ ആദ്യം നമ്മുടെ ക്ലാസ് തുടങ്ങിയപ്പോൾ ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മുടെ സണ്ണിന് ഒരു ബ്ലാക്ക് ഹോളായിട്ട് മാറാൻ സാധിക്കുമോ? മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സൺ ഒരു മാസീവ് സ്റ്റാറല്ല, അത് വളരെ ഒരു സോളാർ മാസം മാത്രമുള്ള ചെറിയൊരു സ്റ്റാറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം നമ്മുടെ സണ്ണിൻ്റെ ഭാവി എന്തായിരിക്കും? സണ്ണിൻ്റെ ഭാവി എന്ന് പറയുന്നത് എൻ്റെ ഫ്യൂര് കത്തിത്തീരുമ്പം അതൊരു റെഡ് ജയന്റ് ആയിട്ട് മാറും. പിന്നെ അതൊരു പ്ലാനറ്ററി നെബുലയായിട്ട് മാറും. പിന്നെ എന്ത് സംഭവിക്കും? പിന്നെ അതൊരു വൈറ്റ് ഡ്വാർഫ് ആയിട്ട് മാറും. അതാണ് നമ്മുടെ സണ്ണിന് സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ സണ്ണിനേക്കാൾ 10 times വലിപ്പമുള്ള ഒരു മാസീവ് സ്റ്റാറാണെങ്കിലോ അതൊരു സൂപ്പർ നോവ എക്സ്പ്ലോഷനിലേക്ക് പോകും. റെഡ് സൂപ്പർ ജയന്റ് ആവും, പിന്നെ അതൊരു സൂപ്പർ നോവ എക്സ്പ്ലോഷനിലേക്ക് പോകും, പിന്നെ അതൊരു ന്യൂട്രോൺ സ്റ്റാർ ആയിട്ട് മാറും. ഇനി അതിനേക്കാൾ വലിയ സ്റ്റാർ ആണെങ്കിൽ അതൊരു ബ്ലാക്ക് ഹോൾ ആയിട്ട് മാറും. ഓക്കെ, അതാണ് എൻ്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റേജസ് എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഒരു ബ്ലാക്ക് ഹോളിനെ നമ്മൾ ബ്ലാക്ക് ഹോൾ എന്ന് വിളിക്കുന്നത്? അത് കറുത്ത കളറിൽ ഇരിക്കുന്നതുകൊണ്ടാണോ? ഒരിക്കലും അല്ല. കാരണം നമുക്ക് ഒരു സാധനത്തെ കാണാൻ പറ്റണമെങ്കിൽ എന്താണ്, അതിൽ നിന്ന് ലൈറ്റ് റിഫ്ലക്ട് ചെയ്ത് വരണം അല്ലേ. എൻ്റെ ഈ ഷർട്ട് ബ്ലൂ ആണെന്ന് നിങ്ങൾ അറിയുന്ന എങ്ങനെയാണ്? ഇതിൽ നിന്നും ലൈറ്റ് റിഫ്ലക്ട് ചെയ്ത് വരുന്നതുകൊണ്ടാണ്. ഈ പെൻസിൽ വൈറ്റ് ആയത് എന്തുകൊണ്ടാണ്? ഇതിൽ നിന്ന് വൈറ്റ് ലൈറ്റ് റിഫ്ലക്ട് ചെയ്ത് വരുന്നതുകൊണ്ടാണ്. പക്ഷേ ഒരു ബ്ലാക്ക് ഹോളിൽ നിന്ന് ലൈറ്റ് റിഫ്ലക്ട് ചെയ്യില്ല. കാരണം എന്താണ്? അതിൻ്റെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഈസ് സോ സ്ട്രോങ് ദാറ്റ് ഈവൻ ലൈറ്റ് കനോട്ട് എസ്കേപ്പ് എന്നാണ് ബ്ലാക്ക് ഹോളിനെ പറ്റി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അതിലേക്ക് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ആ ലൈറ്റ് ഒരിക്കലും അത് റിഫ്ലക്ട് ചെയ്യത്തില്ല, ആ ലൈറ്റ് അത് വലിച്ചെടുത്തോണ്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ നമ്മൾ ബ്ലാക്ക് ഹോൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ യു പി എസ് സിയിൽ വന്ന ഒരു ചോദ്യമായിരുന്നു നെബ്യുല. നെബ്യുല എന്താണെന്ന് നമ്മൾ ആദ്യം കണ്ടു. പിന്നെ ഒരു ചോദ്യമായിരുന്നു പൾസാർ എന്താണെന്നുള്ളത്. ആ പൾസാർ എന്ന് പറയുന്നത് ന്യൂട്രോൺ സ്റ്റാറിൻ്റെ മറ്റൊരു ഭേദഗതിയാണ് പൾസാർ എന്ന് പറയുന്നത്. അതായത് ഒരു ന്യൂട്രോൺ സ്റ്റാർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, അതിൻ്റെ പോൾസിൽ നിന്നും ലൈറ്റ് ഇങ്ങനെ പൾസസായിട്ട് ഇലക്ട്രോമാറ്റിക് റേഡിയേഷൻ, ലൈറ്റ് എന്നല്ല, ആ ന്യൂട്രോൺ സ്റ്റാറിൽ നിന്നും ഇലക്ട്രോമാറ്റിക് മാഗ്നറ്റിക് റേഡിയേഷൻസ് ഇങ്ങനെ സ്ഥിരമായിട്ട് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിനെയാണ് പൾസാർ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, പിന്നെ ബ്ലാക്ക് ഹോൾ, ബ്ലാക്ക് ഹോൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം എന്താണ് ന്യൂട്രോൺ സ്റ്റാർ? ആഫ്റ്റർ എ സൂപ്പർ നോവ എവല്യൂഷൻ ദ കോർ ഇസ് ലെഫ്റ്റ് അല്ലെ, ദ സ്റ്റാർസ് കോർ ഇസ് ലെഫ്റ്റ് ആൻഡ് ഇഫ് ദ കോർ ഇസ് ലെസ് ഡെൻസ് അല്ലെ, അതായത് ഒരു മാസീവ് സ്റ്റാർ, ആ മാസീവ് സ്റ്റാർ കമ്പാരിറ്റീവ്ലി കോർ ലെസ് ഡെൻസ് ആണെങ്കിൽ ബിക്കംസ് എ ന്യൂട്രോൺ സ്റ്റാർ ഓഫ് ദ റേഡിയസ് ഓഫ് അറൌണ്ട് 10 kilometers ഉള്ളൂ. ഒന്ന് ഓർത്ത് നോക്കുക, ഒരു മാസീവ് സ്റ്റാർ, സണ്ണിൻ്റെ 10 times വലിപ്പമുള്ള മാസീവ് സ്റ്റാർ വീണ്ടും വെറും 10 kilometers മാത്രം വലിപ്പമുള്ള ഒരു ചെറിയൊരു ബോഡി ആയിട്ട് മാറി. അപ്പോൾ അതിൻ്റെ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ എന്തായിരിക്കും? അപ്പോൾ അതൊരു ന്യൂട്രോൺ സ്റ്റാർ ആയി. ദ കോർ ഓഫ് ദ ന്യൂട്രോൺ സ്റ്റാർ ഇസ് സോ ഡെൻസ് ദാറ്റ് ദ മാസ് കമ്പാരബിൾ ടു ദാറ്റ് ഓഫ് ദ സൺ ഇസ് സ്ക്വീസ്ഡ് ഇൻ ടു എ സ്പിയർ വിത്ത് എ റേഡിയസ് ഓഫ് ഓൺലി 10 kilometers. ഓക്കെ, അതാണ് ന്യൂട്രോൺ സ്റ്റാറിൻ്റെ പ്രത്യേകത.
A neutron star is made up of almost of all neutrons and if the core is more dense it becomes a black hole. ഈ ഇമേജ് ആണ് ഒരു ബ്ലാക്ക് ഹോളിൻ്റെ ഇമേജ്. നമ്മൾ ഇൻ്റർസ്റ്റെല്ലാർ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, ഒരു ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത്. അപ്പം ഇതിന് ഇതാണ് നമ്മുടെ ബ്ലാക്ക് ഹോളിൻ്റെ കോർ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ചുറ്റും ലൈറ്റ് ഇങ്ങനെ ബെൻഡായിട്ട് ബ്ലാക്ക് ഹോളിൻ്റെ ഗ്രാവിറ്റി മൂലം ബ്ലാക്ക് ഹോളിലെ ഈ സക്ക് ചെയ്തെടുക്കുന്ന ലൈറ്റ് ബെൻഡ് ചെയ്ത് പോകുന്ന ഒരു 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 ജോമെട്രിക് ഇമേജാണ് നമ്മൾ ഈ കാണുന്നത്. ഓക്കെ, ഇതൊരു ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ മാത്രമാണ്. അപ്പോൾ അതാണ് ഒരു ഒരു ബ്ലാക്ക് ഹോളിന് സംഭവിക്കുന്നത്. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് എന്താണ് സ്റ്റെല്ലാർ റെമനൻസ് അല്ലേ, വൈറ്റ് ഡ്വാർഫ്, ന്യൂട്രോൺ സ്റ്റാർ, ബ്ലാക്ക് ഹോൾ റെപ്രസെൻസ് ദ ഫൈനൽ സ്റ്റേജ് ഓഫ് എ സ്റ്റാർസ് ലൈഫ് ആൻഡ് ഇറ്റ് ഗ്രാജുവലി കൂൾസ് ഓവർ ടൈം. അപ്പോൾ അതാണ് സ്റ്റെല്ലാർ റെമനൻസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കണ്ടത് എന്തൊക്കെയാണ്, ആദ്യം നമ്മളൊരു നെബ്യൂല നമ്മൾ കണ്ടു. അപ്പോൾ വീണ്ടും നമ്മൾ ആദ്യത്തെ സ്റ്റേജിലേക്ക് പോകണം. ഈ മാപ്പ് മനസ്സിൽ വയ്ക്കാൻ പറഞ്ഞതുകൊണ്ടാണ്, പല സ്റ്റേജസ് വരുമ്പോൾ നമുക്കത് ഈസിലി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം വരുന്ന സ്റ്റേജ് എന്താണ്, ഒരു സ്റ്റെല്ലാർ നെബ്യൂല എന്ന് പറയുന്ന സ്റ്റേജാണ്. ആ നെബ്യുലയിൽ ഗ്രാവിറ്റേഷൻ അട്രാക്ഷൻ മൂലം പാർട്ടിക്കിൾസ് ചേർന്നിട്ട് ഒരു സ്റ്റാർ ഉണ്ടാകും. ആ സ്റ്റാറിന് രണ്ട് രീതിയിൽ മാറാൻ സാധിക്കും, ഒരു ആവറേജ് സ്റ്റാറായിട്ടോ ഒരു മാസീവ് സ്റ്റാറായിട്ടോ മാറാൻ സാധിക്കും. ആവറേജ് സ്റ്റാർ എന്ന് പറയുന്നത് എന്താണ്, ആവറേജ് സ്റ്റാർ എന്ന് പറയുന്നത് ഒരു സോളാർ മാസ് അല്ലേ, 2×10⁻³० കിലോഗ്രാംസ് എന്ന് പറയുന്ന ഒരു സോളാർ മാസോ അതിന് താഴെയുള്ള മാസിനെയാണ് നമ്മൾ ആവറേജ് സ്റ്റാർ എന്ന് വിളിക്കുന്നത്. അതിനാൽ അതിന് എട്ട് ടൈംസോ അതോ അതിൻ്റെ മൾട്ടിപ്പിൾസോ ആയിട്ടുള്ള വലിയ സ്റ്റാറുകളാണെങ്കിൽ എന്ത് വിളിക്കും, മാസീവ് സ്റ്റാറുകൾ വിളിക്കും. ഈ രണ്ട് സ്റ്റാറുകളും ഇവോൾവ് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ആവറേജ് സ്റ്റാറിന് എന്ത് സംഭവിക്കും, ആവറേജ് സ്റ്റാർ ഒരു റെഡ് ജയിൻ്റ് ആയിട്ട് മാറും, മാസീവ് സ്റ്റാർ ആണെങ്കിലോ അതൊരു റെഡ് സൂപ്പർ ജയിൻ്റ് ആയിട്ട് മാറും. പിന്നെ ആവറേജ് സ്റ്റാർ ആണെങ്കിൽ റെഡ് ജയിൻ്റ് എന്ന് പറയുന്ന സ്റ്റേജ് കഴിഞ്ഞിട്ട് വരുന്നത് അതൊരു പ്ലാനറ്ററി നെബ്യുല എന്ന് പറയുന്ന സ്റ്റേജ് ആയിരിക്കും. റെഡ് സൂപ്പർ ജയിൻ്റ്, മാസീവ് സ്റ്റാറിൻ്റെ റെഡ് സൂപ്പർ ജയിൻ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ടാണെങ്കിലോ അതൊരു സൂപ്പർ നോവ എക്സ്പ്ലോഷൻ ആയിട്ട് മാറും. ഈ സൂപ്പർ നോവ എക്സ്പ്ലോഷൻ പിന്നീട് കമ്പാരിറ്റീവ്ലി മാസ് കുറവുള്ള സ്റ്റാർസ് ആണെങ്കിൽ അതൊരു ന്യൂട്രോൺ സ്റ്റാർ ആയിട്ട് മാറും. ആ ന്യൂട്രോൺ സ്റ്റാറിൻ്റെ മറ്റൊരു വകഭേദമാണ് എന്ത്, പൾസാർ എന്ന് പറയുന്നത്. അടുത്തത് സൂപ്പർ നോവ വീണ്ടും കമ്പാരിറ്റീവ്ലി മാസ് കുറവാണെങ്കിൽ ന്യൂട്രോൺ സ്റ്റാർ, മാസ് കൂടുതലാണെങ്കിൽ എന്ത് സംഭവിക്കും, അതൊരു ബ്ലാക്ക് ഹോളായിട്ട് മാറും. അടുത്തത് ആവറേജ് സ്റ്റാർ അല്ലേ, ചെറിയ സ്റ്റാർ ആണെങ്കിൽ പ്ലാനറ്ററി നെബ്യുല എന്ന് പറയുന്ന സ്റ്റേജിന് ശേഷം അതൊരു വൈറ്റ് ഡ്വാർഫ് എന്ന് പറയുന്ന ചെറിയൊരു ബോഡിയായിട്ട് അത് ഒതുങ്ങും. അപ്പോൾ അതാണ് സ്റ്റേജസ് ഓഫ് എ സ്റ്റാർ എന്ന് പറയുന്നത്. സോ അതാണ്, അതോടുകൂടി നമ്മൾ ആ ഒരു ഒരു സ്റ്റാറിൻ്റെ എവല്യൂഷൻ, കുറച്ച് ഇമ്പോർട്ടൻസ് സെലസ്ട്രൽ ബോഡീസിൻ്റെ പേരുകളും അതിൻ്റെ എവല്യൂഷനും നമ്മൾ കണ്ടു. ആ പേരുകൾ ഓർത്ത് വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, ഇനിയും ചോദ്യങ്ങൾ ഭാവിയിലോട്ട് വരും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ഡേ ടു ഡേ ബേസിസിൽ ഇവോൾവ് ചെയ്യുന്നു, പുതിയ പുതിയ സ്റ്റാറുകളെ നമ്മൾ കണ്ടെത്തുന്നു, പുതിയ പുതിയ പ്ലാനറ്റ്സിനെ നമ്മൾ കണ്ടെത്തുന്നു, ഒരു നമ്പർ ഇട്ട് പുതിയ പുതിയ ടെലിസ്കോപ്പുകൾ ഇനിയിപ്പോൾ വരാൻ പോകുന്നു അല്ലേ, 10 square kilometer ആയ ടെലിസ്കോപ്പ് എന്ന് പറയുന്ന വലിയ വലിയ ടെലിസ്കോപ്പുകൾ വരുന്നു. അപ്പോൾ ഇനിയും അവരുടെ ഡേ ടു ഡേ ബേസിസിൽ നമ്മൾ പുതിയ പുതിയ ബ്ലാക്ക് ഹോളിനെ നമ്മൾ കാണും. നമ്മൾ ഗ്രാവിറ്റേഷണൽ വേവ്സ് അല്ലേ, പത്രത്തിലെ ക്വസ്റ്റ്യൻ വരുന്ന ഗ്രാവിറ്റേഷണൽ വേവ്സ് നമ്മൾ കാണും. ഗ്രാവിറ്റേഷണൽ വേവ്സ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, രണ്ട് ബ്ലാക്ക് ഹോളുകൾ ചേർന്നിട്ടാണ് ഗ്രാവിറ്റേഷണൽ വേവ്സ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു സയൻസ് ആൻഡ് ടെക്നോളജി പെർസ്പെക്റ്റീവിൽ ഓൺ എ ഡേ ടു ഡേ ബേസിസിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്തിരിക്കുക, ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ഇനിയും കാണുക. എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷൻസോ ഉണ്ടെങ്കിൽ താഴെ ഒരു ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് കൊടുക്കുക, ഡൗട്ട്സും ക്ലാരിഫിക്കേഷൻസും തരുന്നതായിരിക്കും. പിന്നെ ഇതുപോലെയുള്ള ബാക്കി ക്ലാസ്സുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, സോ അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് കാണാം. ഓക്കെ.